ഇതൊരു ഇ ക്ലാസിൻ്റെ W211 ഹെഡ്ലൈറ്റാണ്. മെഴ്സിഡസ് ബെൻസ് W211 ഹെഡ്ലൈറ്റാണ്. ഇത് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഫെയ്ഡാണ്. നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ നല്ല ഫെയ്ഡാണ്. സാധാരണ ഇതിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഫെയ്ഡിങ് ഈ പറയുന്ന ഹെഡ്ലൈറ്റുകൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റീസ്റ്റോർ ചെയ്തു. അതിൻ്റെ കൂടെ എൻ്റെ വയറിംഗ് ഡാമേജ് ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിൽ വരുന്ന വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ കംപ്ലീറ്റ് പൊടിഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ട്. പ്രീമിയം ജർമ്മൻ വണ്ടികൾക്കെല്ലാം കോമൺ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം കറക്റ്റ് ചെയ്തു. അതിന് ശേഷം ഈ പറയുന്ന ഒരു ഫ്രഷ് ഗ്ലാസ് ആണ്, ഇത് പുതിയ ഗ്ലാസ് ആണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഉള്ളിലുള്ള ക്ലീനിങ് കാര്യങ്ങൾ കഴിഞ്ഞു, ഫ്രഷ് ഗ്ലാസ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തു. അതിന് ശേഷമുള്ള വ്യൂസ് ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഹെഡ്ലൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പെർഫെക്റ്റ്ലി ഒരു ബ്രാൻഡ് ന്യൂ ഹെഡ്ലൈറ്റ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കമ്പനി സീലിംഗ് എങ്ങനെയാണോ ഏകദേശം അതേപോലെ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാനും സാധിച്ചിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് നമ്മൾ ഈ വർക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.